ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ചെറിയ ക്യാമറ മേടിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മേടിച്ച ക്യാമറ എന്ന് പറയുന്നത് SJcamൻ്റെ ഒരു പുതിയ മോഡലാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം ഒരു വർഷമായി പറഞ്ഞിട്ട്, പക്ഷേ അത്ര മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല, മെല്ലെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ SJcamൻ്റെ C300 എന്നുള്ളൊരു മോഡലാണ് നമ്മളിപ്പോൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ പാക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, കാരണം നമ്മൾ ഇതിൻ്റെ ക്യാമറയിൽ ചാർജും കാര്യങ്ങളൊക്കെ കുത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മോഡൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്ത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നേരത്തെ തന്നെ സീൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ തുറന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. എനിക്ക് ഉണ്ടോ, തുറന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ചെറിയ ക്യാമറ ഉണ്ട്. ഇത് ഒരു അഡീഷണൽ ബാറ്ററീൻ്റെതാണ്. അത് നമ്മൾ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ തൽക്കാലം നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിനുള്ളിൽ രണ്ട് ബോക്സ് വരുന്നത്. ഒന്ന് ക്യാമറയും അതേപോലെ ഒരു അഡീഷണൽ ബാറ്ററിയും വരുന്ന ഒരു ഇത്, പിന്നെ ഒരു ബോക്സ് വരുന്നത് ആക്സസറീസിൻ്റെ ബോക്സാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ ഇതിനുള്ളിൽ എന്തൊക്കെ വരുന്നത് നമുക്ക് നോക്കാം. ഇതിനുള്ളിൽ ആദ്യം തന്നെ നമുക്കൊരു SJcamൻ്റെ സ്റ്റിക്കർ, ഒരു വൈറ്റ് ക്ലോത്ത് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു USB പോർട്ട് വരുന്നുണ്ട്. നമുക്ക് പൊട്ടിയൊക്കെ എന്തൊക്കെ വരുന്നത് കാരണം ഒരുപാട് ഈ കാണുന്നതൊക്കെ ആക്സസറീസാണ്. എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് തുറന്ന് കാണിച്ചത് ഞാൻ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് നമ്മുടെ ക്യാമറ ആക്ച്വലി വാട്ടർ റെസിസ്റ്റൻസ് അല്ല, വാട്ടർ പ്രൂഫ് അല്ല. അതിന് നമുക്ക് വാട്ടർ പ്രൂഫായിട്ട് നമുക്ക് ഒരു 30 മീറ്ററോളം താഴ്ചയിൽ 30 മീറ്ററോളം നമുക്ക് വാട്ടർ റെസിസ്റ്റൻസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്രെയിം ഉണ്ട്, ഇതിൻ്റെ കേസ് ഉണ്ട്. ഇതൊരു വാട്ടർ പ്രൂഫ് കേസാണ്. അവിടെ ഹോളും കാര്യങ്ങളൊന്നും ഇല്ല നമുക്കിതിൽ. ഇതൊന്നാമത്തെ ഒരു കേസ്. അതേപോലെ തന്നെ അടുത്തത് ഒരു ഫ്രെയിം മൗണ്ടാണ്. ഇതിനുള്ളിൽ നമുക്ക് ക്യാമറ ഹോൾഡ് ചെയ്യാം. ഇതിങ്ങനെ ഇവിടെ നിന്ന് തുറക്കാം. കണ്ടോ, ഒരു ഫ്രെയിം ടൈപ്പാണ്. ഇതിനുള്ളിൽ നമ്മൾ ക്യാമറ ഹോൾഡ് ചെയ്യുക കാര്യങ്ങളൊക്കെ. ഇതുമായി നമുക്ക് ഇത് കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് ഹെൽമെറ്റുകൾ മൗണ്ട് ചെയ്യാനൊക്കെ, അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കുക. പിന്നെ ഉള്ളത് ഒരു ഇതൊരു ക്യാമറ ഇവിടെ ടൈറ്റ് ചെയ്ത് വെക്കുക. ഒരു ക്ലിപ്പ് ടൈപ്പാണ് ഇവിടെ. കണ്ടോ, ക്ലിപ്പ് ടൈപ്പാണ്. ഇതിനൊരു ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടോ, ഇത് നമുക്ക് എടുത്തിട്ട് ഇവിടെ അങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ഇവിടെ ക്യാമറ വെക്കാം. അപ്പോൾ നമുക്കൊരു 1% വ്യൂ കിട്ടും ഇതിൻ്റെ ക്യാമറേൻ്റെ. ഇതൊരു മൗണ്ടാണ്. അതേപോലെ അടുത്തത് നമ്മൾ നേരത്തെ ഫ്രെയിം മൗണ്ട് കണ്ട പോലെ തന്നെ ഒരു നോർമൽ മൗണ്ടാണ്. അതായത് ഇതിൻ്റെ ബാക്കിൽ ക്ലിപ്പല്ല, ഇതിന് ബാക്കിൽ നമ്മൾ ബോൾട്ട് സെറ്റ് ചെയ്തിട്ട് ഹെൽമെറ്റിലോ ജസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് സേഫ്റ്റി കുറവാണ്. ഇതിന് വെച്ച് നോക്കുമ്പോൾ ഇത് സേഫ്റ്റി കുറവാണ്. ഇത് ഓപ്പണായിട്ട് ക്യാമറ വരും. ഇതങ്ങനെയല്ല, ഇത് ക്യാമറ ഈ ഫ്രെയിമിൻ്റെ ഉള്ളിലേ വരിക. അതാണ് ഇതിൻ്റെ മാറ്റം. അപ്പോൾ അതൊന്ന് കഴിഞ്ഞു. പിന്നെ അതേപോലെ കുറച്ച് മൗണ്ടുകളാണ്. ഇത് ഹെൽമെറ്റുകളിലൊക്കെ സെറ്റ് ചെയ്യാനുള്ളത്. ഇത് 3M അഡീഷണൽ സ്റ്റിക്കർ. അതേപോലെ ഈ ഹെൽമെറ്റിൽ സെറ്റ് ചെയ്യുന്ന സ്ക്രൂവും ബോൾട്ടാണ് കാണിച്ചത്. എങ്ങനെ വരുന്നത് കാണിച്ചാൽ ഇതുണ്ടോ, അങ്ങനെയൊരു മൗണ്ട് കിട്ടിയിട്ട് ഇതിൽ നമ്മൾ ക്യാമറ ഹോൾഡ് ചെയ്യാം. നേരത്തെ കാണിച്ച പോലെ ഏകദേശം ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് ബോൾട്ട് ഇട്ടിട്ട് നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്യാം. കണ്ടോ, ഇതിൽ നമ്മുടെ ക്യാമറ വെക്കുക അങ്ങനെ. പിന്നെ അതേപോലെ അങ്ങനെ ഒരു മൗണ്ട് ഉണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഇത് നമ്മൾ ഹെൽമെറ്റിലൊക്കെ ഒട്ടിക്കുക. ഹെൽമെറ്റിൽ നമ്മുടെ ചിൻഭാഗത്തൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഇതിൽ ഇങ്ങനെ ഇറക്കി വെക്കുക. പക്ഷേ ഇത് ഇറക്കി വെക്കുന്ന ടൈപ്പ് എനിക്കതിനെ പറ്റി വലിയ ഐഡിയ കിട്ടണില്ല, കാരണം എങ്ങനെ ഇത് സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്, ഇറക്കണോ കയറ്റണോ എന്നുള്ളത് എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇതിങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. സംഭവം മനസ്സിലായില്ലേ, ഇതിലിങ്ങനെ ഇറക്കിയത് ഇങ്ങനെ സെറ്റാണ് വരിക ഹെൽമെറ്റിൽ. അപ്പോൾ ഇത് അങ്ങനെ ഒരു സെറ്റപ്പ്. പിന്നെന്താ, അങ്ങനത്തെ നമുക്ക് പറഞ്ഞ പോലെ ഇങ്ങനത്തെ 2 മൗണ്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒന്ന് ലേശം കർവ് ഉണ്ടാവും, ഇത് ഫ്ലാറ്റ് ആയിരിക്കും. ഇത് ഫ്ലാറ്റ്, ഇത് കർവ്. ഇത് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഫ്ലാറ്റും കർവും പോലെ ഒരു ഇതാണ്. പിന്നെ അതേപോലെ 3Mൻ്റെ 2 സ്റ്റിക്കർ, 3Mൻ്റെ 2 സ്റ്റിക്കർ കിട്ടിയിട്ട് നമുക്ക് ഡാഷ് ക്യാമിലൊക്കെ, അതായത് ഡാഷ് ക്യാമായിട്ട് ഈ ക്യാമ ഉപയോഗിക്കാം. പിന്നെ അതേപോലെ വേറെ ഉള്ളത് ഒരു ലാൻഡാർഡാണ്. അതായത് നമുക്ക് ക്യാമറ ഇതിലിങ്ങനെ കഴുത്തുകൊണ്ടിട്ട് ഞാൻ തൂക്കി പിടിക്കുക. അവിടെ ക്യാമറ അങ്ങനെ തൂക്കുക, അതിനുള്ളൊരു സാധനമാണ്.
പിന്നെ നേരത്തെ അതുപോലെ തന്നെ ഒരു വൈറ്റ് ക്ലോത്ത് ഉണ്ട് ക്യാമറ ഓടിക്കാൻ. പിന്നെ അതേപോലെ ഒരു 2 സ്റ്റിക്കറുണ്ട്. ഇത്രയാണ് ഇപ്പോൾ നമ്മുടെ ബോക്സിൽ വരുന്നത്. ഈ 2 ക്യാമറയും അതേപോലെ ഈ കാണുന്ന ഒരു USB C ടൈപ്പ് ഒരു കേബിൾ കിട്ടുന്നുണ്ട് ചാർജ് ചെയ്യാൻ. അപ്പോൾ 1 2 ഒരു വാട്ടർ പ്രൂഫിൻ്റെ കേസ് 3 4 5 6 പിന്നെ അതേപോലെ തന്നെ ഇത് എക്സസൈസ് വരുന്നതാണ് 7 8 9 10 സാധനങ്ങൾ നമുക്ക് ഇതിനൊപ്പം കിട്ടുന്നുണ്ട്. സ്റ്റിക്കറും എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് സെപ്പറേറ്റ് ക്യാഷൊന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. പിന്നെ വരുന്നത് നമ്മുടെ ക്യാമറയാണ്. അതാണ് നമ്മുടെ ക്യാമറ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ SJcamൻ്റെ C300 എന്ന മോഡൽ. ഇതാണ് അതിൻ്റെ മെയിൻ പാർട്ട് പറയുന്നത്, ക്യാമറ ഉള്ള ഭാഗം. ഇതിൽ 20 മെഗാ പിക്സലിൻ്റെ ക്യാമറ ഉള്ളത്. ഇതിൽ നമുക്ക് ഏകദേശം വീഡിയോ എടുക്കണമെങ്കിൽ നമുക്കൊരു 4K 30 FPS അതേപോലെ തന്നെ 1080p നമുക്കൊരു 60 FPS നമുക്കിത് റെക്കോർഡ് ചെയ്യാൻ കഴിയും. അത്യാവശ്യം കുഴപ്പമില്ല. അതിൻ്റെ വീഡിയോ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യും. ഇതിപ്പോൾ കാണുന്ന ഒരു 20 മെഗാ പിക്സൽ ക്യാമറയും അതേപോലെ 1.3 ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീനും അതേപോലെ ഇതാണ് പവർ ബട്ടൺ ഉള്ളത്. ഇത് നമ്മൾ അമർത്തി ഓണാക്കാം. പിന്നെ ഇവിടെ കാണുന്നത് 2 ഹോളുണ്ട്. ഇതിലാണ് നമ്മൾ നമ്മുടെ ലാൻഡ്, അതായത് ഈ സാധനം നമ്മൾ ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക. കട്ട് എങ്ങനെയാണെന്ന് കണക്ട് ചെയ്തിട്ട് നമുക്കിത് തൂക്കാൻ പറ്റുക. അതേപോലെ തന്നെ പിന്നുള്ളത് ചെറിയ മൈക്രോഫോണാണ്. പിന്നെ ഇവിടെ ഉള്ളത് ഒരു C ടൈപ്പ് ചാർജിങ് പോർട്ടും പിന്നെ ഇവിടെ ഒരു പുഷ് ബട്ടൺ ഉണ്ട്. ഇത് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഇങ്ങനെ ബാറ്ററി സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. ഇതൊരു 1000 mAh ബാറ്ററിയാണ്. കാണുന്നുണ്ടാവും. ഇതൊരു 1000 mAh ബാറ്ററിയാണ്. പിന്നെ ഇതിലൊരു മെമ്മറി കാർഡ് ഇട്ടിട്ടാണ് നമ്മൾ റെക്കോർഡും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ അടുത്തൊരു 64 GB സാൻഡിസ്കിൻ്റെ മെമ്മറി കാർഡ് ഉള്ളത്. തൽക്കാലം മാറ്റിയേക്കാം. ഇതിങ്ങനെ ഇട്ടിട്ട് വേണ്ട, ഇതിൽ തന്നെ ഇട്ടേക്കാം, നല്ലതല്ലേ. അപ്പോൾ അതൊരു മെമ്മറി കാർഡ് നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം. ഇതിൽ വരുന്നതല്ല, ഇത് സെപ്പറേറ്റ് നമ്മൾ മേടിക്കേണ്ടതാണ്. ഇതിന് വെച്ച് ഹോൾഡ് ചെയ്യുക. പിന്നെ അതേപോലെ ഈ ബാറ്ററീൻ്റെ അറ്റാച്ച്മെൻറ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഒന്ന് ചെരിച്ച് പിടിച്ച് ഈ പുഷ് ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞിട്ട് ടൈറ്റ് ആക്കിയാൽ വേണോ ഉണ്ടോ. ഇപ്പോൾ നമ്മുടെ കൈ കൊണ്ടിട്ട് ഇത് ഓണായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓണാക്കാം. എന്തായാലും ഓണായി ശരിക്കും ഇതൊന്ന് കാണാം എന്തായാലും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറേൻ്റെ സെറ്റപ്പ്. കണ്ടോ, ഇതിൽ ചിലപ്പോൾ എൻ്റെയൊക്കെ കാണുന്നുണ്ടാവും. ഈ ഒരു ക്യാമറ ഇപ്പോൾ നമ്മളിത് ഇട്ടിരിക്കുന്നത് 2K 60 FPS. ഇതിന് പല ടൈപ്പും കുറേ സെറ്റപ്പ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ജൈറോ സെറ്റപ്പ് ഉണ്ട്, അതായത് സ്റ്റെബിലൈസേഷൻ. ഇതിൽ 6 ആക്സിസ് ജൈറോസ്കോപ്പ് സ്റ്റെബിലൈസേഷനാണ് ഇതിലുള്ളത്. ഇടയ്ക്കൊക്കെ വാക്കുകളൊക്കെ അങ്ങനെ ആയിപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക എന്തായാലും. പിന്നെ ഇത് നമ്മളിപ്പോൾ ബാറ്ററിയൊക്കെ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ അതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ലാംഗ്വേജ്, ഡേറ്റ്, ഫോർമാറ്റ്, ഫാസ്റ്റ് റെക്കോർഡിങ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഓരോ കണ്ടോ, ടച്ച് കുഴപ്പമില്ല, അത്യാവശ്യം സെൻസിറ്റീവ് ആണ്. പിന്നെ അതേപോലെ വൈഫൈ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഫാക്കിയൊക്കെ തൽക്കാലം. ഇതിങ്ങനെ ഒരു ഇതാണ്. ഇതിൻ്റെ വേർഷൻ മോഡൽ C300 വേർഷൻ V1.2.6. പിന്നെ അതേപോലെ ഇതിൻ്റെ ഡേറ്റ് അതൊന്നും കാര്യമില്ല. പിന്നെ അതേപോലെ നമ്മൾ റെസൊല്യൂഷൻ നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കുക. 2K ഉണ്ട്. ഏറ്റവും താഴ്ന്നത് ഇവിടെ 720 30 FPS ആണ്. കണ്ടോ, 720 30 FPS. അതേപോലെ 720 60 FPS. 120 720 നമുക്ക് 120 FPS കിട്ടും. പിന്നെ ഉള്ളത് 1080p 30, 1080 60 FPS. 1080 നമുക്ക് 120 FPS വരെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ 2K 30 FPS, 2K 60 FPS കിട്ടുന്നുണ്ട്. പിന്നുള്ളത് 2.5K നമുക്ക് സൂപ്പർ വ്യൂ ആയിട്ട് കിട്ടും 30 FPS. പിന്നുള്ളത് 4K നമുക്ക് ഓൺലി 30 FPS കിട്ടുക. ഇതിപ്പോൾ വീഡിയോ. പിന്നെ അതേപോലെ നമ്മൾ ഈ ഹോം ബട്ടൺ അമർത്തിയാൽ വീഡിയോ എടുക്കുക, ലൈവ് ബ്രോഡ്കാസ്റ്റ് ചെയ്യുക, കാർ മോഡ്, അതായത് നമുക്ക് ഡാഷ് ക്യാം പോലെയും നമുക്ക് ഈ സാധനം ഡാഷ് ക്യാം പോലെ ഉപയോഗിക്കാം. പിന്നെ അതേപോലെ സ്ലോ റെക്കോർഡിംഗ് ഉണ്ട്, ടൈം ലാപ്സ് ഉണ്ട്, സ്റ്റില്ല്, അതായത് ഫോട്ടോസ് എടുക്കുക, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇത് ബാക്ക് അമർത്താം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ക്യാമറ സെറ്റപ്പ്. ഇനി അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ വേറൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഇത് വെറും ഒരു ബാറ്ററി മാത്രമല്ല, ഇതിലും അതേപോലെ തന്നെ 1.3 ഇഞ്ചിൻ്റെ ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമ്മൾ ഇതായിട്ട് കണക്ട് ചെയ്യണം, അതായത് നമ്മുടെ ഈ ക്യാമറ ആയിട്ട് കണക്ട് ചെയ്യണം. ഇതിപ്പോൾ നമുക്ക് ഗോപ്രോ ടൈപ്പ് യൂസ് ചെയ്യാം. നമ്മൾ കുറേ മൗണ്ടുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിരുന്നു അതിൽ സെറ്റ് ചെയ്തിട്ട്. ഇനി അടുത്തത് വരുന്നത് നമുക്കിത് ഓഫാക്കാം. ഇത് ഓഫാക്കുമ്പോൾ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി, ഓഫായിക്കോളും. പിന്നെ അതേപോലെ ഇനി നമ്മൾ എന്താ കാട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ അറ്റാച്ച് ചെയ്ത് വെക്കാം. ഇത് ആക്ച്വലി ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ ഞാൻ പറഞ്ഞില്ല, ഇത് സി ടൈപ്പോടെ വരുന്നതാണ്. നമുക്ക് ഇത് ഏകദേശം 2800 mAh ബാറ്ററി ഉണ്ട്. 2800 mAh ബാറ്ററി ഉണ്ട് ഈ സാധനത്തിന്. പിന്നെ ഇതിലൊരു 1.3 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ വരുന്നുണ്ട്, ഒരു സി ടൈപ്പ് പിന്ന് വരുന്നുണ്ട്, പിന്നെ അതേപോലെ ഒരു പവർ ബട്ടണും വരുന്നുണ്ട്. ഇത് അതിൻ്റെ കണക്ഷൻ. നമുക്കപ്പോൾ തന്നെ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യാമെന്ന് കാണാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക, ഇത് മാറ്റി വെക്കുക. ഇത് 1000 mAh, ഇത് 2800 mAhൻ്റെയാണ്. ഇതിൻ്റെ സ്റ്റാൻഡേർഡ് മോഡൽ വരുന്നുണ്ട്, അതിൽ ഈ നമുക്ക് ഇത് കിട്ടില്ല. നമ്മൾ സ്റ്റാൻഡേർഡ് എല്ലാം ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണിപ്പോൾ ഐറ്റം. ഇത് 3 അങ്ങനെ. ഇതിൽ മെയിൻ പറയുന്ന സാധനം ഇതാണ്, നമ്മുടെ ക്യാമറ എല്ലാ മോഡ്യൂളും ഇതാണ്. ബാക്കിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ബാറ്ററികൾ മാത്രമാണ്. ഇത് രണ്ടും ബാറ്ററി മാത്രമാണ്. ഇതാണ് മെയിൻ. നമുക്ക് ഇതിലൊന്ന് അറ്റാച്ച് ചെയ്ത് നോക്കാം. ഇത് ആദ്യം അറ്റാച്ച് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, പിന്നെ ആദ്യം ഇൻസേർട്ട് ചെയ്യുക. കണ്ടോ, പിന്നെ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഒരു അമർത്തൽ വളരെ സൂക്ഷിച്ച് വേണം. പിന്നീട് കണ്ടോ, ഇതിപ്പോൾ നമുക്കൊരു ഹാൻഡ് ക്യാം പോലെ ഉപയോഗിക്കാം. കണ്ടോ, അതിനെ പിടിച്ചിട്ടൊക്കെ നമുക്ക് വ്ളോഗിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതിലെന്താ ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ അതേ ക്യാമറ തന്നെയാണ്, അതേ 1.3 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അതേ സാധനം നമുക്ക് ഇവിടെ ബാക്കിൽ നിന്ന് കൺട്രോൾ ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് ഓണാക്കി വെക്കാം. കണ്ടോ, ഒരു വട്ടം അമർത്തിയത് ഓണാവും. ഇതുണ്ട്, ഇപ്പോൾ ഇത് ഫ്രണ്ടിലാണ് ഡിസ്പ്ലേ. ഇനി നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് ബാക്കിലേക്ക് ആവും. കണ്ടോ, ഇവിടുത്തെ ഓഫാക്കാം. നമുക്കിത് വേണമെങ്കിൽ ഓണാക്കി വെക്കാം. പക്ഷെ നമ്മളിത് കണ്ടോ ഇപ്പോൾ ഇവിടെ ആയി. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഏകദേശം പിടിക്കുമ്പോൾ നമ്മുടെ ബാക്ക് വ്യൂ കാര്യങ്ങളൊക്കെ കിട്ടും. ഇങ്ങനെ അത് നമ്മൾ ഇതിൻ്റെ 2-3 ഷോട്ടൊക്കെ എടുത്ത് ഇതിൽ ആഡ് ചെയ്യുക. ഇതാണ് സാധനം. അതിപ്പോൾ നമുക്കൊരു വ്ളോഗിങ് സെറ്റപ്പായിട്ട് ചെറുതായിട്ട് കയ്യിലൊക്കെ ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ വ്ളോഗ് ചെയ്യാനൊക്കെ പറ്റും. ഇപ്പോൾ ഏകദേശം സാമ്പിളൊക്കെ കണ്ടോ അങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ. നമ്മൾ മേടിച്ച ഒരു ക്യാമറയാണ്, C300 എന്നുള്ള മോഡൽ. നമ്മളിപ്പോൾ ഇത് പവർ ഓഫ് ആക്കി ഇതിങ്ങനെ വെക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ, SJcamൻ്റെ C300 എന്ന മോഡൽ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിനൊപ്പം കിട്ടുന്നത്. നമ്മൾ നേരത്തെ എല്ലാം ഓരോന്ന് സിംഗിളായി പരിചയപ്പെടുത്തിയിരുന്നു. ഇതൊരു ബോക്സായിട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ ഒരു ഫ്രെയിം 1, 2, 3 ഫ്രെയിമുകളായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അറ്റാച്ച്മെൻറ്റുകളൊക്കെ കിട്ടുന്നുണ്ട് ഇതിനൊപ്പം. ഇതാണിപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്ന സാധനങ്ങൾ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് നമ്മുടെ SJcamൻ്റെ C300 എന്ന മോഡലിനൊപ്പം കിട്ടുന്നത്. പിന്നെ അതേപോലെ തന്നെ ക്യാമറ കുഴപ്പമൊന്നുമില്ല, കാരണം വലിയ ഒരുപാട് അറ്റാച്ച്മെൻറ്റ്സ് നമ്മൾ അറ്റാച്ച്മെൻറ്റുകളും അതേപോലെ മൗണ്ടുകളും നമുക്ക് ഇതിനൊപ്പം കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഒരു സ്റ്റാർട്ടപ്പിന് കുഴപ്പമില്ലാണ്ട് കിട്ടുന്നൊരു ക്യാമറയാണ്. പിന്നെ വീഡിയോ ക്വാളിറ്റിയും കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. എല്ലാവർക്കും നമ്മുടെ അൺബോക്സിങ് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റേറ്റും കൂടി പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് ഏകദേശം നമുക്ക് ഇപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഈ സാധനം കിട്ടാനില്ല, അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൻ്റെ ഒഫീഷ്യൽ പേജ് കയറിയിട്ടാണ് ഞാൻ ഈ സാധനം ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 15,000 റുപ്യേൻ്റെ അടുത്ത് ക്യാമറയ്ക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളത് പോസ്റ്റ് വഴി വരുത്തിക്കണമെങ്കിൽ ഫ്ലിപ്കാർട്ട് വഴിയാണെങ്കിൽ നമുക്ക് അത്ര ചാർജ് വരില്ല. ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ ആമസോൺ പോലത്തെ സൈറ്റുകളിൽ വന്നാൽ അത്ര ചാർജ് വരില്ല. ഏകദേശം ഇപ്പോൾ എനിക്ക് 15,000 റുപ്യ ക്യാമറയ്ക്കും പിന്നെ അതേപോലെ നമ്മുടെ പോസ്റ്റ് വഴി വരുന്നതുകൊണ്ട് പോസ്റ്റ് ടാക്സോ അങ്ങനത്തെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതിൽ 4,000 രൂപയും കൂടി എനിക്ക് അടിക്കേണ്ടി വന്നു ഇതിൻ്റെ ടാക്സും കാര്യങ്ങളായിട്ട്. അങ്ങനെ മൊത്തം ഒരു 19,000-20,000 റുപ്യേൻ്റെ അടുത്തായി. 10 രൂപയ്ക്ക് കുറച്ചുകൂടെ നല്ല ക്യാമറ കിട്ടുമായിരുന്നു. പക്ഷേ അത് എനിക്ക് പോസ്റ്റിൻ്റെ ഇടപാട് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നില്ല. അത് വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമുക്കിത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നുകൂടി സെറ്റപ്പ് ആക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അതിനെന്താ വേണ്ടത് പറഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് നോട്ടിഫിക്കേഷനൊക്കെ ഓണാക്കി വെക്കുക.
ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക എന്താണ് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം, മേടിച്ചത് നഷ്ടമായതുള്ളതൊക്കെ പറ്റിയിട്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു വീഡിയോ ക്വാളിറ്റി ചെക്ക് ചെയ്യണം, വോയിസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നതും ഫോട്ടോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ അടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് വെയിറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട് ഈ പൈസക്കുള്ള മുതലുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ സ്റ്റേ വിത്ത് മീ ആൻഡ് സ്റ്റേ ഗുഡ് ബൈ.